പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടു കൂടെ. ഉണ്ണീശോയുടെ അനുഗ്രഹം തേടി ഈ ദ്വീപിൽ കണഞ്ഞിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ക്രിസ്തുവിൻ്റെ നാമത്തിൽ അഭിവാദനം ചെയ്യുന്നു. ഇന്ന് യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ ദ്വീപിലിയാണ് ഈ തിരുനാൾ ദിനത്തിൽ നാം ഒരുമിച്ച് അർപ്പിക്കുന്നത്. യേശുവിൻ്റെ തിരുനാമം ശക്തിയുള്ളതാണെന്നും ഈ തിരുനാമം നമ്മെ ഓരോരുത്തരെയും കടാക്ഷിക്കുന്നുണ്ടെന്നും അനുഗ്രഹിക്കുന്നുണ്ടെന്നും നമ്മളെ എല്ലാവിധ പ്രലോഭനങ്ങളിൽ നിന്നും എല്ലാവിധ പൈശാചിക ആക്രമണങ്ങളിൽ നിന്നും എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും സംരക്ഷിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഈ ദ്വീപിൽ നമുക്ക് പങ്കുചേരാം. യേശുവിനെ കാണാനെത്തിയ വിജ്ഞാനികൾ യേശുവിനെ കണ്ട് മുട്ടിയതിന് ശേഷം മറ്റൊരു വഴിയെ തിരിച്ചുപോയി എന്നുള്ള ധ്യാനം നമ്മൾ ഇന്ന് നടത്തുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ഇന്ന് കണ്ടുമുട്ടുന്ന യേശു നല്ല വഴിയെ, മറ്റൊരു വഴിയെ നമ്മളെ നയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ ദിവ്യബലിയിൽ പങ്കുചേരാം. സഹോദരരെ, ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും ഞാൻ വളരെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. Bye.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, യേശുവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ നാമം വണങ്ങുന്ന ഞങ്ങൾ അതിൻ്റെ മാധുര്യം ഈ ജീവിതത്തിൽ നുകർന്നുകൊണ്ട് പിതൃദേശത്ത് നിത്യാനന്ദത്തിൽ പരിപൂരിതരാകാൻ കാരുണ്യപൂർവ്വം അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. പ്രിയ സഹോദരരെ, ഒന്നാം വായന നിയമാവർത്തന പുസ്തകത്തിൽ നിന്ന്. ഇതാ, ഇന്നു ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വെച്ചിരിക്കുന്നു. ഇന്നു ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നിന്റെ കൈവശമാകാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. എന്നാൽ ഇവയൊന്നും കേൾക്കാതെ നിന്റെ ഹൃദയം വ്യതിചലിക്കുകയും അന്യദേവന്മാരെ ആരാധിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും ആയി വശീകരിക്കപ്പെടുകയും ചെയ്താൽ നീ തീർച്ചയായും നശിക്കുമെന്നും ജോർദാൻ കടന്ന് കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് ദീർഘകാലം ജീവിക്കില്ലെന്നും ഇന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു എന്നതിന് ആകാശത്തെയും ഭൂമിയെയും ഞാനിന്ന് നിനക്കെതിരായി സാക്ഷിയാകുന്നു. നീയും നിന്റെ സന്തതികളും ജീവിക്കേണ്ടതിന് ജീവൻ തിരഞ്ഞെടുക്കുക. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക. നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കും. നിന്റെ പിതാക്കന്മാരായ അബ്രാഹത്തിനും ഇസ്ഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് കർത്താവ് ശപഥം ചെയ്ത ദേശത്ത് നീ വസിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. പ്രതിവചന സങ്കീർത്തനം. ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു. ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു. പകലിനോട് അവിരാമം സംസാരിക്കുന്നു. രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല. ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു. എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു. അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തിയോളം എത്തുന്നു. അവിടെ സൂര്യന് ഒരു കൂടാരം നിർമ്മിച്ചിരിക്കുന്നു. ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു. ആകാശത്തിന്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു, മറ്റേ അറ്റത്ത് അവൻ്റെ അയനം പൂർത്തിയാകുന്നു. അവൻ്റെ ചൂടിൽ നിന്ന് ഒളിക്കാൻ ഒന്നിനും കഴിയുകയില്ല. ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു. എബ്രായർക്കുള്ള ലേഖനത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠന്മാരായ ഒരു പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ വിജയത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കുവാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്.
പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും സന്തോഷം നമ്മോടത്തെ പോലെ തന്നെ പരീക്ഷിക്കപ്പെടാനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കേണ്ടതിനായി നമുക്ക് പ്രത്യാശയോടുകൂടി കൃപാവരത്തിൻ്റെ ദിനത്തെ സമീപിക്കാം. കർത്താവിൻ്റെ വചനം. ദൈവത്തിനു നന്ദി. കർത്താവ് നിങ്ങളോട് കൂടെ. അങ്ങേ ആത്മാവോട് കൂടെ. വിശുദ്ധ മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിനുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. ഹെരോദീസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹെരോദോസ് രാജാവ് അസ്വസ്ഥനായി. അവനോടൊപ്പം ജെറുസലേം മുഴുവനും. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിനിടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബെത്ലഹേമിൽ. പ്രവാചകൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബെത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേൽ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. അപ്പോൾ ഹെരോദേസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴാണെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബെത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്ന് നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിൻ്റെ അമ്മയായ മറിയത്തെ കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ചയായി അർപ്പിച്ചു. ഹെരോദോസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. യേശുവിൽ സ്നേഹം നിറഞ്ഞ വൈദികരെ, സമർപ്പിതരെ, സഹോദരീ സഹോദരന്മാരെ, ഉണ്ണീശോയുടെ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് നമ്മളെല്ലാവരും ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും ഉണ്ണീശോയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവം ആശംസിക്കുകയാണ്. ഒത്തിരി ക്രമീകരണങ്ങൾ നടത്തിയിട്ടാണ് ഈ ഒരു തിരുനാൾ ആഘോഷത്തിനായിട്ട് ഈ ഉച്ച സമയത്ത്, അതുകൊണ്ട് 1 മണി സമയത്ത് ഈ ദേവാലയത്തിൽ നമ്മളൊക്കെ ആയിരിക്കുന്നത്. വീട്ടിലെ പണികളൊക്കെ പൂർത്തീകരിച്ച്, ചിലപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല, അതുപോലെ തന്നെ ഓഫീസിലായിരിക്കാം, തിരക്ക് പിടിച്ച് ഈ ഒരു റോഡിലൂടെ, അതുപോലെ തന്നെ ഗതാഗത തടസ്സവും നിയന്ത്രണവും ഒക്കെ ഉള്ള ഈ സമയത്ത് ഒത്തിരി പാടുപെട്ട് പണികളൊക്കെ തീർത്തെന്നും തീർത്തില്ല എന്നും വെച്ച് കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയും ഒക്കെ കൂട്ടിക്കൊണ്ട് നിങ്ങളെല്ലാവരും ഈ സമയം ഈ ദീപബലി അർപ്പണത്തിൽ പങ്കെടുക്കാനായിട്ട് ഈ ദേവാലയത്തിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ഈ സമർപ്പണത്തെ ദൈവം കാണുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതെ വിടില്ല. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, അനുഗ്രഹിക്കാതെ, ഞങ്ങളുടെ കുടുംബത്തെ സ്പർശിക്കാതെ, ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കാതെ അങ്ങ് ഇവിടെ നിന്ന് ഞങ്ങളെ തിരിച്ചയക്കരുത് എന്ന്. ഇന്നത്തെ നമ്മുടെ വചന വിചിന്തനത്തിനായിട്ട് എടുത്തിരിക്കുന്നത് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം തന്നെയാണ്. വളരെ സുപരിചിതമായിട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണിത്.
കഴിഞ്ഞ ഞായറാഴ്ച ആരാധനാ സമയത്ത് നമ്മൾ കേട്ട സുവിശേഷ ഭാഗം തന്നെയാണിത്. കഴിഞ്ഞ ഞായറാഴ്ചയാണല്ലോ സഭ പ്രത്യക്ഷവൽക്കരണ തിരുനാൾ അഥവാ പൂജ രാജാക്കന്മാരുടെ തിരുനാൾ സഭ ആഘോഷിച്ചത്. ഈ ഒരു സുവിശേഷത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഉണ്ണിയേശുവിനെ കാണാനായിട്ട് 3 ജ്ഞാനികൾ അഥവാ പൂജ രാജാക്കന്മാർ അവർ ബഹുദൂരം യാത്ര ചെയ്തിട്ടാണ് ഉണ്ണിയേശുവിനെ കാണാനായിട്ട് വരുന്നത്. പല പേരുകളിലാണ് അവരെ അറിയപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂജ രാജാക്കന്മാരെന്ന്, ചിലർ പറയുന്നു പുരോഹിതന്മാരെന്ന്, ചിലർ പറയുന്നു രാജാക്കന്മാരെന്ന്, ഇങ്ങനെ അല്ലെങ്കിൽ ജ്ഞാനികളെന്ന്, ജ്യോതിഷികളെന്ന് ഒക്കെ ഇവരെ വിളിക്കാറുണ്ട്. അവർ 3 പേരുണ്ടെന്നാണ് പരമ്പരാഗതമായിട്ട് നാം വിശ്വസിച്ച് പോരുന്നത്. അതിൻ്റെ അടിസ്ഥാനം അവർ കൊണ്ടുവന്ന 3 സമ്മാനങ്ങളാണ്. ഈശോയ്ക്ക് കാഴ്ചവെക്കാനായിട്ട് പൊന്നും മീറയും കുന്തിരിക്കവും അവർ കൊണ്ടുവന്നു. തീർച്ചയായിട്ടും ഇത് കൊണ്ടുവന്നത് ഈ 3 പേരായിരിക്കണം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ ആ കാലഘട്ടത്തിൽ ഏതാണ്ട് 1000 മൈലുകൾ യാത്ര ചെയ്തിട്ടായിരിക്കണം ഈ പൂജ രാജാക്കന്മാർ പേർഷ്യയിൽ നിന്ന് ബെത്ലഹേമിൽ എത്തിയിട്ടുണ്ടാവുക. ഏതാണ്ട് 4 മാസ സമയം അവർ യാത്ര ചെയ്തിട്ടുണ്ടാകണം. വിലപിടിച്ച ഈ സുഗന്ധദ്രവ്യങ്ങളും അതുപോലെ തന്നെ സ്വർണവുമൊക്കെ വെച്ചുകൊണ്ടുള്ള അവരുടെ യാത്ര വളരെ ദുഷ്കരമായിട്ടുള്ള ഒന്നായിരുന്നു. എന്നിരുന്നിട്ട് കൂടിയും വിജ്ഞാനികളും സത്യത്തെ അന്വേഷിച്ചിറങ്ങിയവരുമായിട്ടുള്ളവർ അവരുടെ പ്രതിസന്ധികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർ ആ ഉണ്ണിയേശുവിനെ രാജാവായിട്ട് ജനിച്ചിരിക്കുന്ന ശിശുവിനെ കാണാനായിട്ട് അവർ യാത്ര പുറപ്പെടുകയാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ നമ്മൾ ഇവരെക്കുറിച്ച് പറയുക മജായി എന്നാണ്, പൂജ രാജാക്കന്മാർ. ഞാൻ ആ ഒരു വാക്കിൽ നിന്ന് തന്നെ ഈ 3 പൂജ രാജാക്കന്മാരുടെ സവിശേഷതകൾ എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മെസ്സായ, മിശിഹായെ തേടി വന്നവരാണ്. പുൽക്കൂട്ടിൽ അവർ കാണുന്നത് മിശിഹായെ തന്നെയാണ്. മിശിഹായുടെ ജനനം ഒരു കെട്ടുകഥയോ യഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യവുമല്ല, മറിച്ച് അത് ചരിത്രപരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. അപ്പോൾ മിശിഹായെ കാണാനായിട്ട് ഇസ്രായേൽ ജനം നൂറ്റാണ്ടുകൾ പ്രതീക്ഷിച്ചിരുന്നു. തങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, അതുപോലെ രാഷ്ട്രീയമായിട്ടുള്ള അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്ന ഒരു മിശിഹ വരുമെന്ന് അവർ സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെ ആ മിശിഹായുടെ ആഗമനം നസറത്തിലെ യേശു മനുഷ്യാവതാരമെടുത്തപ്പോൾ അത് പൂർത്തീകരിക്കപ്പെട്ടു. ആ മിശിഹായെ തേടിയുള്ള ഒരു യാത്രയായിരുന്നു ഈ പൂജ രാജാക്കന്മാരുടേത്. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് ഈ മജായി എന്ന് എഴുതുമ്പോൾ രണ്ടാമത് വരുന്ന അക്ഷരം എ ആണ്, അവൈലബിലിറ്റി. ഈ 3 രാജാക്കന്മാർ, ഈ 3 വിജ്ഞാനികൾ അവർ സമയം കണ്ടെത്തി. അവർ പഴയ നിയമഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചു. അന്ന് ലഭ്യമായിട്ടിരിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും സസൂക്ഷ്മം അവർ വീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തു. തൽഫലമായിട്ട് ഈ ഒരു രാജാവിനെക്കുറിച്ചും മിശിഹായെക്കുറിച്ചും എവിടെയാണ് ജനിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവും ബോധ്യവുമൊക്കെ അവർക്ക് നേടാനായിട്ട് സാധിച്ചു. അപ്പോൾ അവർക്ക് വചനം പഠിക്കാനുള്ള ഒരു സമയമുണ്ടായിരുന്നു. അവർ അതിനൊരു സമയം കണ്ടെത്തി, അവർ അതിന് അവൈലബിൾ ആയിരുന്നു. ഇത് നമ്മളെയൊക്കെ ഒന്ന് ചിന്തിപ്പിക്കുന്ന കാര്യമാണ്. എന്തുമാത്രം സമയം ഈ വചനമൊക്കെ വായിക്കാനും പഠിക്കാനുമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ ഒത്തിരി സമയം ചെലവഴിക്കുന്നുണ്ട്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നതിനാകാം, ഫേസ്ബുക്കിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം, ഇതിലൊക്കെ നമ്മൾ ഒത്തിരി സമയം ചെലവഴിക്കാറുണ്ട്. പക്ഷേ ജീവിതത്തെ സ്പർശിക്കുന്ന, ജീവിതത്തിന് അർത്ഥം നൽകുന്ന, ജീവിതത്തിന് പരിപൂർണത നൽകുന്ന വിശുദ്ധ ഗ്രന്ഥത്തെ അറിയുവാനും മനസ്സിലാക്കുവാനുമൊക്കെ നമ്മൾ സമയം കണ്ടെത്താറുണ്ടോ എന്ന് ഒന്ന് ആത്മശോധന ചെയ്യുന്നത് ഈ ഒരു തിരുനാൾ അവസരത്തിൽ വളരെ നല്ലതാണെന്ന് തോന്നുന്നു. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നത്, അല്ലെങ്കിൽ മൂന്നാമതായിട്ട് നമ്മൾ കാണുന്ന ലെറ്റർ ജി ആണ്, ജനറോസിറ്റി. അവർ വളരെ ഔദാര്യമുള്ളവരായിരുന്നു. അതുകൊണ്ടാണല്ലോ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വിലപിടിപ്പുള്ള സ്വർണവും പൊന്നും കുന്തിരിക്കവുമൊക്കെ, പൊന്നും മീറയുമൊക്കെ അവർ ഉണ്ണീശോയ്ക്ക് കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നത്. ഈ 3 സമ്മാനങ്ങൾ ഒരുപക്ഷെ ഒരു കുഞ്ഞിനെ കാണാനായിട്ട് പോകുമ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൻ പ്രദേശത്തും നമ്മുടെയൊക്കെ സാധാരണ രീതി അനുസരിച്ച് ഒരു കുഞ്ഞിനെ കാണാൻ പോകുമ്പോൾ നമ്മളൊക്കെ കൊണ്ടുപോകുക ബിസ്ക്കറ്റായിരിക്കും, അല്ലെങ്കിൽ സ്വീറ്റ്സ് ആയിരിക്കും കൊണ്ടുപോകുക. പക്ഷേ ഇവർ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ കൊണ്ടുപോയത് ഈ സുഗന്ധദ്രവ്യങ്ങളും അതുപോലെ തന്നെ പൊന്നും ഈ ഒരു സ്വർണവുമൊക്കെയാണ്. ഒരുപക്ഷെ ആ സമ്മാനം
പ്രതിനിധാനം ചെയ്യുന്നത് ആ ശിശുവിനെ, അവർ കാണാൻ പോയിരിക്കുന്ന ശിശുവിൻ്റെ ജീവിതവുമായിട്ട്, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നവയാണ്, അതിനർത്ഥം നൽകുന്നതാണ്. അവർ പൊന്നു കൊണ്ടുപോയപ്പോൾ, സ്വർണം കൊണ്ടുപോയപ്പോൾ അവർ പ്രഘോഷിച്ചത് ഈ ശിശു ഒരു രാജാവാണ്, യേശുവിൻ്റെ രാജ്യത്വത്തെക്കുറിച്ച് അവർ പ്രഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുന്തിരിക്കം കൊണ്ടുപോയപ്പോൾ ഈ കുഞ്ഞൊരു യഥാർത്ഥ പുരോഹിതനാണെന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീറ കൊണ്ടുപോയപ്പോൾ യേശുവിൻ്റെ അനോയിൻറ്റിങ്ങിനെ കുറിച്ച്, യേശുവിൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ അവരതിൽ അർത്ഥതലം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഒരു ഔദാര്യമുള്ളവരായിത്തീരാം. തങ്ങൾക്കുള്ളതെല്ലാം പിടിച്ചു വെക്കുന്നവർ മാത്രമായിരുന്നില്ല, അതുപോലെ തന്നെ വിലപിടിപ്പുള്ളതിനെയും അതുപോലെ തന്നെ സ്വന്തമായി കരുതിയതിനെയൊക്കെ വിട്ടുകൊടുക്കാനുള്ള, അതായത് ദാനമായി കൊടുക്കാനുള്ള ഒരു മഹാമനസ്കത അവർക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിനും അർത്ഥം നൽകുന്നത് അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോഴല്ലേ. നമ്മുടെ സന്തോഷമാകാം, നമ്മുടെ സമയമാകാം, നമ്മുടെ അർത്ഥങ്ങളാകാം, എന്തു തന്നെയാണെങ്കിലും അതെല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷവും സംതൃപ്തിയും ഒക്കെ ജീവിതത്തിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ തിരുനാൾ കുറച്ചുകൂടി ഔദാര്യത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറാനും നമുക്കുള്ളതൊക്കെ പങ്കുവയ്ക്കുവാനുമുള്ള ഒരു അവസരം കൂടിയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അവസാനത്തെ ലെറ്റർ ഐ എന്നാണ്. അത് സൂചിപ്പിക്കുന്നത് ഇൻക്ലൂസീവ്നെസ് ആണ്. അതായത് ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരു സമൂഹമായിട്ട് ആശ്ലേഷിക്കുന്ന, എല്ലാവരെയും ആലിംഗനം ചെയ്യുന്ന ഒരു സവിശേഷതയാണത്. അപ്പോൾ ആരെയും മാറ്റിവെക്കുന്നില്ല. ദരിദ്രനെന്നോ അല്ലെ പണ്ഡിതനെന്നോ പാമരനെന്നോ അല്ലെങ്കിൽ തട്ടുകളും തിരിവുകളും ഇല്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ സാർവലൗകികമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷത്തേക്ക് നമ്മളെ ഈ പൂജരാജാക്കന്മാർ കൊണ്ട് ചെന്നെത്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇവരെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കുമ്പോൾ ഈ ഗുണങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലൊന്ന് വളർത്താനായിട്ട് പരിശ്രമിക്കാം. ദൈവത്തിനും സഹോദരർക്കും അവൈലബിൾ ആകാനായിട്ട്, നമ്മൾ ഔദാര്യത്തോടു കൂടി ജനറസ് ആയിട്ട് പെരുമാറാനായിട്ട്, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഒന്ന് ഇൻക്ലൂസീവായിട്ട് കാണാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ പൂജരാജാക്കന്മാരെ നയിച്ചത് ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രം അവർക്ക് മുമ്പേ ചലിച്ചുകൊണ്ടിരുന്നു. എപ്പോഴോ കണ്ടു തെറ്റിയപ്പോൾ അവർ ചെന്ന് കയറിയത് തെറ്റായ ഒരു സ്ഥലത്ത്, ഹെറോദോസിൻ്റെ കൊട്ടാരത്തിലാണ് ചെന്ന് കയറിയത്. അപ്പോൾ ദൈവത്തിൽ നിന്ന് കണ്ണെടുക്കുമ്പോൾ നമ്മളെ നയിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളിൽ നിന്ന്, പ്രിൻസിപ്പിളിൽ നിന്ന്, വാല്യൂസിൽ നിന്നൊക്കെ കണ്ണെടുത്ത് മാറ്റുമ്പോൾ എത്തിപ്പെടുന്നത് ഇതുപോലെ ലക്ഷ്യസ്ഥാനത്തായിരിക്കില്ല. തെറ്റിപ്പോയി ചില ഇടങ്ങളിലൊക്കെ നമ്മൾ എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണ്ണുകൾ മുഴുവനും ആ നക്ഷത്രത്തിലായിരിക്കട്ടെ, യേശുവിലായിരിക്കട്ടെ, ദൈവത്തിലായിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ പറയാറുണ്ട് 2 തരത്തിലുള്ള ഡ്രാമകളെക്കുറിച്ച്. ഒന്ന് തിയോ ഡ്രാമയും മറ്റൊന്ന് ഈഗോ ഡ്രാമയും എന്ന് പറയും. ഈഗോ ഡ്രാമ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ അഹന്തകളുടെ ഡ്രാമകളാണ്. ജീവിതത്തിൽ ബഹുഭൂരിപക്ഷ സമയവും നമ്മൾ ചെലവഴിക്കുന്നത് ഇത്തരത്തിലുള്ള അഹന്തകൾ കൊണ്ടുണ്ടാക്കുന്ന ഡ്രാമകൾ പരിഹരിക്കാനും അതിൽ ആനന്ദം കണ്ടെത്താനുമാണ്. എന്താണ് ഈഗോ ഡ്രാമ എന്ന് പറഞ്ഞാൽ? ഞാൻ തന്നെയാണ് ഈ കേന്ദ്രത്തിൻ്റെയും ഈ പ്രപഞ്ചത്തിൻ്റെയും എല്ലാം കേന്ദ്രബിന്ദു എന്ന് കരുതുന്ന ഒരു പ്രവണത. എന്നെ കൂടാതെ ഈ പ്രപഞ്ചം നിലനിൽക്കില്ല എന്ന് തോന്നുന്ന ഒരു അവസ്ഥാവിശേഷം. അപ്പം ഞാനാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രബിന്ദുവായിട്ട് തീരുന്നത്. എൻ്റെ തീരുമാനം, എൻ്റെ ആശങ്കകളും എൻ്റെ ആകുലതകളും എല്ലാം എന്നിൽ മാത്രം കേന്ദ്രീകൃതമായിട്ടുള്ള ഈഗോ ഡ്രാമകൾ. പക്ഷേ ഇതിൽ നിന്നെല്ലാം മാറി നമ്മൾ നടക്കുമ്പോൾ നമ്മൾ എത്തിപ്പെടുന്ന വേറൊരു തലമുണ്ട്. അതാണ് തിയോ ഡ്രാമ. അതായത് അവിടെ ദൈവമാണ് നമ്മളെ നയിക്കുന്നത്, ദൈവമാണ് നമ്മുടെ ചരിത്രത്തിന്, നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നത്. ദൈവത്തിൻ്റെ ഹിതം തേടിയുള്ള ഒരു അന്വേഷണവും യാത്രയുമാണ് നമ്മുടെ ജീവിതം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഇത്തരത്തിലുള്ള ഈഗോ ഡ്രാമയിൽ നിന്ന് മാറി തിയോ ഡ്രാമയിലേക്കൊന്ന് മാറിയാലോ, ദൈവത്തിൻ്റെ ഹിതം തേടിയുള്ള ഒരു യാത്ര നമ്മൾ ആരംഭിച്ചാലോ? അതുതന്നെയല്ലേ വേറെ വഴി തേടിയുള്ള യാത്ര എന്ന് പറയുക. ഈ പൂജരാജാക്കന്മാർ ഉണ്ണിയേശുവിനെ കണ്ട് ആരാധിച്ച് കാഴ്ചകളെല്ലാം സമർപ്പിച്ചതിന് ശേഷം അവർ വേറൊരു വഴിയെ തിരിച്ചുപോയി എന്ന് പറയുക. നമുക്കും ഇതുപോലെ തന്നെ ആ ഒരു അഹന്തയുടെയും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ സ്വന്തം ഇഷ്ടങ്ങളിൽ നിന്ന് മാറി ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക്, ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് തിരിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്ര ചെയ്യാനായിട്ട് ഈ പുതുവർഷത്തിൽ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് ഈ ദീപലി മധ്യം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഉണ്ണീശൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും അതുപോലെ തന്നെ ആശങ്കകളുമെല്ലാം, രോഗാവസ്ഥകളും അതുപോലെ തന്നെ കുഞ്ഞുമക്കളെയൊക്കെ നിങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാവരെയും ഈ ദീപബലി അർപ്പണത്തിൽ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഉണ്ണീശോ അവരെ എല്ലാവരെയും തൊടട്ടെ, സ്പർശിക്കട്ടെ, സുഖപ്പെടുത്തട്ടെ. ആമേൻ.
നമുക്കേവർക്കും പ്രാർത്ഥനയ്ക്കായി എഴുന്നേൽക്കാം. പ്രിയ സഹോദരരെ, ഈ തിരുനാളിൽ നമ്മുടെ സൽപ്രവൃത്തികളെല്ലാം മറിച്ച് യേശുവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തിന് യാചനാ പ്രാർത്ഥനകൾ സമർപ്പിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകം നൽകണമെന്ന് ഉണ്ണീശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹവാനായ ഉണ്ണീശോയെ, വിശ്വാസപൂർവം അങ്ങേ സമീപിച്ച എല്ലാവരെയും ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഉണ്ണീശോയെ, പ്രായത്തിലും ജ്ഞാനത്തിലും അങ്ങേപോലെ പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഉണ്ണീശോയെ, ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അത്ഭുത പ്രവർത്തനായ ഉണ്ണീശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് നല്ല ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഒരു നിമിഷം നമ്മുടെ വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും യേശുവിൻ്റെ തിരുനാമത്തിന് മുമ്പിൽ സമർപ്പിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിർമ്മലോദരത്തിൽ ദൈവവും മനുഷ്യനുമായവനെ സംവഹിക്കാൻ അർഹയായ കന്യകാമറിയം അങ്ങേ വിശ്വാസികളുടെ പ്രാർത്ഥനകൾ അങ്ങേ മുമ്പാകെ സമർപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. ഞാൻ വരുന്നു, എൻ ജീവിതം
സഹോദരന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവിന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. സർവശക്തനായ പിതാവേ, അങ്ങേ പുത്രൻ വാത്സല്യാതിരേകത്താൽ വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ അവിടുത്തെ നാമത്തിൽ ചോദിക്കുന്നതെന്തും ലഭിക്കുമെന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. അവിടുത്തെ നാമത്തിൽ ഞങ്ങളുടെ കാണിക്കകൾ കനിവാർന്ന് സ്വീകരിക്കണമേ. എന്നൊന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടു കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. സർവേശ്വര പരിശുദ്ധനാം ദൈവമേ, സർവശക്താജഗൽ പൂജിതനേ, ക്രിസ്തുനാഥൻ വഴിയെങ്ങുമെന്നേരവും ഭക്തിയോടങ്ങേക്ക് നന്ദി ചൊല്ലാം. ആയതു യുക്തവും രക്ഷയേക്കുന്നതും ന്യായവും തന്നെ ജഗൽ പിതാവേ. ദൈവസ്വഭാവത്തിൽ അദൃശ്യനാണെങ്കിലും മർത്യസ്വഭാവത്തിൽ ദൃശ്യനായി. കാലങ്ങൾക്കൊക്കെയും മുന്നേ ജനിച്ചവൻ, കാലത്തികവിൽ മനുഷ്യനായി. മണ്ണിൽ പിറന്നു തകർന്നവയൊക്കെയും ഉദ്ധരിച്ചൊന്നു കൂട്ടുവാനും, നാശത്തിലാഴ്ന്ന മനുഷ്യനെ വിണ്ണിലെ ക്കാനയിച്ചിടാനും ചിത്തമായി. ആകയാൽ ആമോദവായ്പോടെ വാഴുമാ സ്വർഗീയ ഗായകർ മാലാഖമാർ, ദിവ്യപ്രതാപവാനങ്ങേക്കു നിത്യവും മംഗളം പാടി നമിച്ചിടുന്നു. ആ ദിവ്യഗാനത്തോടൊന്നിച്ചു ഞങ്ങളും ആലപിച്ചിടുന്നു താഴ്മയോടെ. പരിശുദ്ധൻ
സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുൾ ചെയ്തു. എല്ലാവരും ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരമാകുന്നു. അപ്രകാരമത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടരുൾ ചെയ്തു. എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്കു വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. മരണം വരിച്ചു നീ മൃത്യുവിനെ ജയിച്ചു ഉത്ഥാനം ചെയ്തു നീ ജീവനേകി. വരണേ വിഭോക്താവാ മഹിമ പ്രതാപമോടെ. വരണേ വിഭോക്താവാ മഹിമ പ്രതാപമോടെ. ആകയാൽ കർത്താവെ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങയെ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിലൊന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപത അധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിന് പ്രത്യാശയോടെ നിദ്രകൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരണത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ കാരുണ്യപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈശോയെ വളരെ പ്രത്യേകമായി ഇന്ന് ഈ തിരുനാൾ ദിവസം വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ വിശ്വാസികളെയും അവരുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. മൗനമായ നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈ ആൾക്കാരിലേക്ക് സമർപ്പിച്ചെന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങൾ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരുവാൻ ഞങ്ങൾ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്കേറ്റുപാടാം. സ്വർഗ്ഗത്തിൽ വാഴും ഞങ്ങൾ തൻ നാഥാ, നിൻ നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം, സ്വർഗ്ഗത്തിലെ പോൽ നിന്നുള്ളം പാരിലും ആയിടേണം. അന്നന്ന് വേണ്ടുന്നൊരാഹാരമെന്നും ഞങ്ങൾക്ക് നൽകുമാറായിടേണം. അങ്ങേ തൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങൾ തൻ ദ്രോഹവും നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുക്കളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നൊന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. പാവങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാട് ഞങ്ങളിൽ കനിയേണമേ.
ദൈവത്തിൻ കുഞ്ഞാടിതാ, ലോകത്തിൻ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ ദിവ്യമാമീ വിരുന്നിൽ ക്ഷണിതാക്കളാകുവോർ അനുഗ്രഹീതർ. കർത്താവേ, നീ എൻ ഭവനത്തിൽ വരുവാൻ യോഗ്യത എനിക്കില്ല. അവിടുന്ന് അരുൾ ചെയ്ത അതുമാത്രം മതി എൻ്റെ ആത്മാവ് സുഖം നേടുവാൻ. അവിടുന്ന് അരുൾ ചെയ്ത അതുമാത്രം മതി എൻ്റെ ആത്മാവ് സുഖം നേടുവാൻ. ക്രിസ്തുവിന്റെ തിരുശരീരവും തിരുരക്തവും നമ്മെ നിത്യജീവിതത്തിനായി സംരക്ഷിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മുഴങ്കാലുകളും മടങ്ങണമെന്നും എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും അങ്ങ് തിരുവള്ളമായല്ലോ. ഈ ദിവ്യരഹസ്യങ്ങളിൽ അവിടുത്തെ ഭക്ത്യാദരപൂർവ്വം യഥായോഗ്യം ആരാധിക്കാൻ അങ്ങേ കാരുണ്യത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ದಯವಿಟ್ಟು ಕುಳಿತುಕೊಳ್ಳಿ. ಪ್ರಿಯರೇ, 9 ದಿನಗಳ ನೊವೇನ ಬಲಿಪೂಜೆಗಳನ್ನು ನಡೆಸಿ ಇಂದು ನಾವು ಬಾಲಯೇಸುವಿನ ಹಬ್ಬದ ಪ್ರಥಮ ದಿನವನ್ನು ಆಚರಿಸ್ತಾ ಇದ್ದೇವೆ. ಈ ಪ್ರಯುಕ್ತ ತಮಗೆಲ್ಲರಿಗೂ ಬಾಲಯೇಸುವಿನ ಆಶೀರ್ವಾದ ಹಾಗೂ ಬಾಲಯೇಸುವಿನ ಕೃಪೆಯನ್ನು ನಾವು ಕೋರುತ್ತೇವೆ. ಬಾಲಯೇಸುವಿನ ಹಬ್ಬದ ಪ್ರಯುಕ್ತ ತಮಗೆಲ್ಲರಿಗೂ ಶುಭಾಶಯಗಳು. ಆ ಬಾಲಯೇಸು ನಿಮ್ಮನ್ನೆಲ್ಲರನ್ನು ಹರಸಲಿ, ನಿಮ್ಮ ಕುಟುಂಬವನ್ನು, ಕುಟುಂಬದ ಸದಸ್ಯರನ್ನೆಲ್ಲರನ್ನು ಹರಸಲಿ ಎಂದು ನಾವು ಬೇಡಿಕೊಳ್ಳುತ್ತೇವೆ. ನಾಳೆ ಮಧ್ಯಾಹ್ನ ಪೂಜೆಗಳು ಈ ರೀತಿಯಲ್ಲಿವೆ. ಬೆಳಿಗ್ಗೆ 6 ಗಂಟೆಗೆ, 7:30 ಗಂಟೆಗೆ, 9 ಗಂಟೆಗೆ ಹಾಗೂ 10:30 ಗಂಟೆಗೆ ಕೊಂಕಣಿ ಭಾಷೆಯಲ್ಲಿ ಪೂಜೆಗಳು ನಡೆಯುವುದು. ಮಧ್ಯಾಹ್ನ 1 ಗಂಟೆಗೆ ಕನ್ನಡ ಭಾಷೆಯಲ್ಲಿ, ಸಾಯಂಕಾಲ 4 ಗಂಟೆಗೆ ಸಿರೋ ಮಲಬಾರ್ ರೈಟ್ನಲ್ಲಿ ಮಲಯಾಳಂ ಭಾಷೆಯಲ್ಲಿ ಪೂಜೆ ಹಾಗೂ 6 ಗಂಟೆಗೆ ಕೊನೆಯದಾಗಿ ಕೊಂಕಣಿ ಭಾಷೆಯಲ್ಲಿ ಪೂಜೆಯು ನಡೆಯಿರುವುದು. ತಮಗೆಲ್ಲರಿಗೂ ಬಾಲಯೇಸುವಿನ ಹಬ್ಬದ ಪ್ರಯುಕ್ತ ಶುಭಾಶಯಗಳು. ಬಾಲಯೇಸು ನಿಮ್ಮನ್ನು ಆಶೀರ್ವದಿಸಲಿ. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, 9 ദിവസത്തെ നൊവേനകൾക്ക് ശേഷം ഇന്ന് ഉണ്ണീശോയുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ഇവിടെ വന്നുകൂടിയ നിങ്ങൾക്ക് എല്ലാവർക്കും ആൾത്താരിലായിരിക്കുന്ന അച്ഛന്മാരുടെ പേരിലും ഈ മോണസ്ട്രിയിലെ അച്ഛന്മാരുടെയും ബ്രദർമാരുടെയും പേരിലും ഉണ്ണീശോയുടെ തിരുനാളിൻ്റെ ആശംസകൾ അറിയിച്ചു കൊള്ളുകയാണ്. പ്രത്യേകമായി ഇന്ന് നമുക്കായി ബലിപൂജ അർപ്പിച്ച വൈദികർക്ക് ഒരു വാക്ക് നന്ദി അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ കുർബാനയുടെ മുഖ്യ കാർമ്മികനായിരുന്ന ഫാദർ മിൽട്ടൺ ജേക്കബ് ഇവിടെ സെൻറ്റ് ജോസഫ് സെമിനറിയിൽ സ്ക്രിപ്ചർ സ്കോളറായി സേവനമനുഷ്ഠിക്കുന്നു. അച്ഛൻ്റെ വലതുവശത്തിരിക്കുന്നത് ഫാദർ അലക്സാണ്ടർ കളരിക്കൽ, സെമിനറിയിലെ ദൈവശാസ്ത്ര ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡീനായും ഡോഗ്മാറ്റിക് പ്രൊഫസറായും സേവനമനുഷ്ഠിക്കുന്നു. അതുപോലെ അച്ഛൻ്റെ ഇടതുവശത്തിരിക്കുന്നത് നമുക്ക് ഏറ്റവും പരിചയവാനായ ഫാദർ വിപിൻ. അച്ഛൻ ബത്താറാം കോൺഗ്രിഗേഷനിൽ ചേർന്ന ഒരു പുരോഹിതനാണ്. അച്ഛൻ ഇവിടെ സ്റ്റുഡൻസിൻ്റെ ഇൻചാർജായി സേവനമനുഷ്ഠിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ പ്രിയപ്പെട്ട അച്ഛന്മാരെ നിങ്ങൾക്ക് എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ബലിയർപ്പണം ഏറ്റവും കൂടുതൽ ഭംഗീകരമാക്കിയ നമ്മുടെ കൊയറംഗങ്ങൾക്കും അച്ഛന്മാരുടെയും ബ്രദർമാരുടെയും പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. നാളെ 4 മണിക്ക്, വൈകുന്നേരം 4 മണിക്ക് മലയാളം കുർബാന സീറോ മലബാർ റൈറ്റിലായിരിക്കും ഉണ്ടായിരിക്കുക. എല്ലാവരും വരണമെന്ന് ആശംസിക്കുന്നു. നാളെ 1 മണിക്കത്തെ കുർബാന കന്നഡ ഭാഷയിലായിരിക്കും, മലയാളത്തിലായിരിക്കില്ല. നാളെ 1 മണിക്കത്തെ കുർബാന കന്നഡ ഭാഷയിലായിരിക്കുമെന്നും കൂടി ഓർക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉണ്ണീശോയുടെ തിരുനാളിൻ്റെ ആശംസകളും മംഗളങ്ങളും നേരുന്നു. കർത്താവ് നിങ്ങളോടു കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിനു നന്ദി. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബെത്ലഹേമിലെ പുൽത്തൊടിൽ ജാതനായ ദിവ്യുണ്ണീശോയെ അങ്ങേ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നതിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവമായി ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ യോസേപ്പ് പിതാവും ബെത്ലഹേമിലെ കാലത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങൾ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയുവാൻ അനുഗ്രഹിക്കണമേ. അനുഗ്രഹ പ്രാർത്ഥന. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ യുവജനങ്ങളെ പരിപാലിക്കണമേ, വൃദ്ധരെ സംരക്ഷിക്കണമേ, എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങ് പരിശുദ്ധാത്മാവിൻ്റെ നവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ.
അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ മൗനമായി നമ്മുടെ ആവശ്യങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കാം. We pray for our personal intentions. സ്വീകരിച്ച് അങ്ങയുടെ മനസ്സിനോണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതം നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.